ഗൈസ്, ഞാൻ ഇന്ന് കണ്ണൂർ കോക്ടെയിൽ ട്രൈ ചെയ്യാൻ പോവാണ്. നല്ല ചൂടൊക്കെ ആണല്ലോ, അപ്പോൾ ഇച്ചിരി തണുപ്പിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കോക്ടെയിൽ കട ലക്ഷ്യമാക്കി ഞങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. കോക്ടെയിൽ പോലെ തന്നെ അവിടെ മറ്റു പല ഷേക്കുകളും ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കട വിസിറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഷേക്കും കോക്ടെയിലും എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണത്, എസ് കൂൾ ബാർ. കണ്ണൂരിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള വൺ ഓഫ് ദി മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കടയാണ്. ഇവിടുന്ന് പല സ്ഥലത്ത് ആൾക്കാർ വന്നിട്ട് റിവ്യൂ ഇട്ടിട്ട് ഞാൻ വീഡിയോസ് കണ്ടു. അങ്ങനെയാണ് ഞാനും ഇവിടെ എത്തിയത്. തിരക്ക് കുറവായത് കാരണം ഞാൻ ഷേക്കും മേടിച്ചു, കോക്ടെയിലും മേടിച്ചു. അതിനുശേഷം ആദ്യത്തെ ഐറ്റമായ ഷേക്ക് കയ്യിലോട്ടേക്ക് വന്നപ്പോൾ അതിനിങ്ങനെ നോക്കി. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത പ്രസന്റേഷൻ, അതിനേക്കാളും അടിപൊളി ടേസ്റ്റ്. ഈ ചൂടത്തൊക്കെ ഇതൊക്കെ ഒരെണ്ണം കഴിച്ചാൽ മതി, നല്ല ഫില്ലായിക്കോളും. അതിനുശേഷം കോക്ടെയിൽ കുടിക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അതിന് ഞാൻ പിന്നീട് കഴിക്കാൻ തീരുമാനിച്ചു. ഇതാണ് നമ്മുടെ കോക്ടെയിൽ പാഴ്സൽ. നിറയെ പോമഗ്രാനേറ്റും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് അടിപൊളി ആയിട്ടാണ്. നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ ഒന്നിച്ചുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. ഈ